ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, നേരെ പോയി കൊറിയർ എടുത്ത് റൂമിൽ ചെന്നു. കുറേ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒരുമിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻവൈബയുടെ മേക്കപ്പ് ഫിക്സർ മേക്കപ്പ് ചെയ്തതിന് ശേഷം മേക്കപ്പ് നല്ല ഗ്ലോ ആയിട്ട് നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നു. അടുത്ത മാർസിൻ്റെ ഒരു പ്രൈമർ, മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് മേക്കപ്പിന് മുമ്പ് ഇടുന്നതാണ് പ്രൈമർ. അടുത്തായിട്ട് നമ്മൾ സ്കിൻ കെയറിൽ മസ്റ്റായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളാണ് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ. അടുത്തായിട്ട് ഡോക്കിൻ്റെ അണ്ടർ സ്പ്രേ ആണ്. അടുത്തായിട്ട് ഉപ്തൻ ഫേസ് മാസ്ക്, ടാനൊക്കെ ആയിട്ടിരിക്കുന്ന ഫേസ് നല്ല അടിപൊളിയായിട്ട് ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി അടിപൊളി സാധനമാണ്. അടുത്തത് ആൽപ്സ് കുട്ടൻസിൻ്റെ റോസ്മേരി വാട്ടറാണ്, മുടി നന്നായിട്ട് വളരും. അടുത്ത മാർസിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ എൻവൈബയുടെ സ്ട്രോബെറി അടിപൊളിയാണ്, കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താങ്ക് യു സോ മച്ച്.